ഹായ് എവരിവൺ, നമ്മൾ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി DJIയുടെ പോക്കറ്റ് ടു ക്രിയേറ്റർ കോംബോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അൺബോക്സിംഗ് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഈ ക്രിയേറ്റർ കോംബോയിൽ നമുക്ക് വരുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് DJIയുടെ പോക്കറ്റ് ടു, പിന്നെ അതിൻ്റെ കവറ്, പിന്നെ ഒരു മിനി ട്രൈപോഡ് കിട്ടും, പിന്നെ ഒരു മിനി കൺട്രോള്, പിന്നെ ട്രൈപോഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഒരു ഹൗസ്, പിന്നെ ഒരു USB സ്പ്ലിറ്റർ ഉണ്ട്, പിന്നെ ഒരു വൈഡ് ആംഗിൾ ലെൻസ്, പിന്നെ സ്മാർട്ട് ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതായത് ഐഫോണിനും അതേപോലെ തന്നെ സാധാ ആൻഡ്രോയിഡിൻ്റെ USB-Cയുടെ ഒരു അഡാപ്റ്ററും കിട്ടും. കൂടെ ഒരു ഡു ഇറ്റ് ഓൾ ഹാൻഡിൽ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള സാധനം. പിന്നെ ഒരു വയർലെസ് ഹെഡ്ഫോൺ വിൻസ്ക്രീനുണ്ട്, അതേപോലെ വയർലെസ് മൈക്രോഫോൺ ട്രാൻസ്മിറ്ററും, പിന്നെ ഒരു ചെറിയ റിസ്റ്റ് സ്ട്രാപ്പും അതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് തുറന്ന് ഇതൊക്കെ എന്തൊക്കെ സാധനങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് നമുക്ക് നോക്കാം. അതേപോലെ ഇതിൻ്റെ കവറിൽ കുറേ ഡീറ്റെയിൽസ് അവർ കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പം നമുക്ക് DJIയുടെ കെയർ റിഫ്രഷ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു എക്സ്ട്രാ കവറേജ് വാങ്ങണമെങ്കിൽ നമുക്കത് ഈ ലിങ്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയും. അപ്പോൾ അതിലവർ പറയുന്നത് ഈ റിഫ്രഷ് ഇതൊരു കോംപ്രഹെൻസീവ് പ്രൊട്ടക്ഷൻ പ്ലാൻ ആണ്. അതായത് ആക്സിഡൻ്റൽ ഡാമേജും കാര്യങ്ങളൊക്കെ കവറേജ് ആണ് അതിൽ. അപ്പം ഈ സംഭവം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വർഷത്തിൽ 2 റീപ്ലേസ്മെൻറ്റ് യൂണിറ്റ് അത് അവർ ചെയ്തു തരും. അത് പക്ഷേ ഇത് എടുക്കണം, ഇതിനൊരു എക്സ്ട്രാ ഫീ ഉണ്ടാവും. സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ട സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ മോർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബോക്സ് തുറന്ന് ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ തുറന്ന് ഇവിടെ ഇതിൻ്റെ സൈഡിലൊരു ഫ്ലാപ്പ് ഉണ്ട്. അങ്ങനെയാണ് അത് ഓപ്പൺ ചെയ്യേണ്ടത്. സാധനം പിടിക്കുക, തുറക്കുക. അപ്പോൾ അതായിരിക്കുന്നു നമ്മുടെ DJI പോക്കറ്റ് 2. അപ്പോൾ ഇവിടെ സൈഡിൽ അതിൻ്റെ ചെറിയ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അത് പവർ ഓൺ ആക്കാനുള്ള ബട്ടൺ, അതേപോലെ നമ്മുടെ സ്മാർട്ട് ഫോണായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. കൂടെ ഈ DJIയുടെ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ളത്. ആൻഡ്രോയിഡിലാണെങ്കിൽ ഇതിലാണ്, ഈ ലിങ്കാണ്. അതേപോലെ തന്നെ ആപ്പിൾ സ്റ്റോറിൽ നമുക്ക് ഈ DJIയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പേര് DJI മിമോ ആപ്പ് എന്നാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ സാധനങ്ങളായിട്ട് പുറത്തേക്ക് എടുക്കാം. ഈ ബോക്സ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ബാക്കിയുള്ള ആക്സസറീസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതാവും. അത് നമുക്ക് അതൊക്കെ നോക്കാം. ഇനി ഇതാണ് നമ്മുടെ മെയിൻ സാധനം, നമ്മുടെ DJIയുടെ പോക്കറ്റ് 2. ഇവിടെ ഈ പ്ലാസ്റ്റിക് കവർ തുറന്ന് വരുന്നു നമ്മുടെ സാധനം. ഇച്ചിരി ഉള്ളൂ കേട്ടോ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ ചെറുതാണ്, നമുക്ക് നല്ല ഹാൻഡിയാണ് സംഭവം. ഇനിയിപ്പം അപ്പോൾ ഇതാണ് ഇതിൻ്റെ കവറ്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ DJIയുടെ സംഭവം ഇരിക്കുന്നുണ്ട്. ഇത് നമുക്കിനി പുറത്തേക്ക് എടുക്കാം. അപ്പം ഇത് നല്ല ടൈറ്റാണ് സംഭവം. ഫസ്റ്റ് പാക്കേജിൽ നിന്ന് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാവുന്നതാണ് ഞാൻ ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടപ്പം അതിൽ പറയുന്നു. നമുക്കിങ്ങനെ താഴത്തുനിന്ന് പതുക്കെ നോക്കിയെടുക്കാം. കാരണം പുതിയ സംഭവം ആയതുകൊണ്ട് നശിപ്പിക്കാനൊരു മനസ്സ് വരുന്നില്ല. നമ്മളപ്പം അപ്പം കിട്ടി. ജസ്റ്റ് താഴേന്ന് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ പുറത്തേക്ക് അതിനെ എടുക്കാം. അപ്പം ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങോട്ട് വന്നോളും. അപ്പോൾ ഇതാണ് നമ്മുടെ DJIയുടെ പോക്കറ്റ് 2. ഇതിൽ ഈ പറഞ്ഞ പോലെ ഇവർ ഇതിൻ്റെ പ്രൊട്ടക്ഷൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് അയച്ച് മാറ്റാം. ഒന്നും ഇനി വെക്കുന്നതിൻ്റെ ആവശ്യമില്ല. അത് പിന്നെ ഇവിടെ ഇതിൻ്റെ അടിയിൽ ഇവിടെ ഒരു കുഷ്യൻ, അതിങ്ങനെ വലിച്ചതിങ്ങോട്ട് പോരും. അതേപോലെ തന്നെ അതിൻ്റെ മേളിലൊരെണ്ണമുണ്ട്. പിന്നെ ഇവിടെ പവർ ബട്ടൺ ഈ കാണുന്നതാണ്. അപ്പം അത് ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്റ്റിക്കർ വരെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പതുക്കെ അഴിച്ചു കളയാം. അപ്പം ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം, നമ്മുടെ ക്യാമറ. അതേപോലെ തന്നെ അതിൻ്റെ ജിംബൽ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം അതിൻ്റെ മേളിലൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്, അതും നമുക്ക് ഇങ്ങോട്ട് മാറ്റാം. പിന്നെ ഇവിടെ താഴെയുണ്ട്. ഇതൊന്നും
ഇവർ പാക്കേജ് ഷിപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊന്നും ഒരഞ്ഞെവിടെയും കോറലോ കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അതേപോലെ ഇതാണ് അതിൻ്റെ സ്ക്രീൻ. നല്ല ചെറിയ സ്ക്രീനാണ്. അപ്പോൾ അതിനും ഉണ്ട് ഈ പറഞ്ഞ പോലെ സംഭവം. അപ്പോൾ അതിൽ ഡീറ്റെയിൽ അവർ എഴുതിയിട്ടുണ്ട്. വെൻ യൂസിങ് ഫോർ ദ ഫസ്റ്റ് ടൈം ഫോളോ ദ സ്റ്റെപ്പ് ഇൻ DJI Mimo ആപ്പ്. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് യൂസ് ചെയ്യാനാണ് അവർ പറയുന്നത്. അപ്പം ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാധനം. ഇങ്ങനെ കയ്യിൽ സുഖമായിട്ട് നമുക്ക് പിടിക്കാം. അപ്പോൾ ഇതിൻ്റെ താഴെ ഇവിടെയായിട്ടാണ് ഇതിൻ്റെ ചാർജ് ചെയ്യാനുള്ള കേബിൾ കുത്താനുള്ള കണക്ഷൻ പോയിന്റ് ഉള്ളത്. USB-C ടൈപ്പാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട്. അപ്പം ഈ താഴെ കിടന്ന ഈ ചെറിയ മൊഡ്യൂൾ നമുക്കിത് അഴിച്ചു മാറ്റാൻ പറ്റും. എന്നിട്ട് വേറെ ട്രൈപോഡിൽ വെക്കാനുള്ള ടൈപ്പ് സാധനം, അതിന് വേറെ ആക്സസറി ഉണ്ട്, അത് നമുക്കിതിൽ കണക്ട് ചെയ്യാം. അപ്പം നമുക്കിനി അടുത്തത് ഈ ബോക്സിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ള, ഇതിൻ്റെ ആക്സസറീസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് നമുക്ക് ഈ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇതിലൊരു റിസ്റ്റ് സ്ട്രാപ്പ് ഉണ്ട്, അതേപോലെ തന്നെ ഇതിൻ്റെ ചാർജിങ് കേബിളുണ്ട്. കൂടെ ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് അഴിച്ചു നോക്കാം. അപ്പോൾ ആദ്യത്തെ പാക്കറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മൈക്രോഫോണിൻ്റെ വിൻസ്ക്രീനാണ്, നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ അടുത്തത് ഇതിൻ്റെ നമ്മുടെ സ്മാർട്ട് ഫോണായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അഡാപ്റ്ററാണ്. അതേപോലെ ഇതിൻ്റെ ചെറിയൊരു ജോയ്സ്റ്റിക്ക്, അതായത് ഇതിൽ നമുക്ക് കണക്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ ഒരു ജോയ്സ്റ്റിക്ക് ഉണ്ട്. അപ്പോൾ അടുത്ത പാക്കറ്റിലുള്ളത് നമ്മുടെ ഐഫോണിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതിന് വേണ്ടിയിട്ടുള്ള ഒരു അഡാപ്റ്റർ. പിന്നെ അടുത്തത് ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള അടുത്ത സംഭവം, അതിൻ്റെ വൈറ്റ് ലെൻസ്. ഇപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആ ബോക്സിൽ നിന്ന് കിട്ടിയത്. ഇനി ബാക്കി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതൊരു അവരുടെ ബാക്കി പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ മാനുവല്, അതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നുണ്ടത്, അതിൻ്റെ ഒരു ക്വിക്ക് ഗൈഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും ഓരോന്നും എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള വേറൊരു പാംലെറ്റും ഉണ്ട്. സൈഡിലിരിക്കട്ടെ. ഇനി ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ. മെയിനായിട്ട് ഇതാണ് ഇതിൻ്റെ മെയിൻ കമ്പോണൻറ്റ്, ഡു ഇറ്റ് ഓൾ ഹാൻഡിൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഭവം. പിന്നെ ഇവിടെ ഇതിൻ്റെ ഒരു ചെറിയ മൈക്രോഫോൺ ട്രാൻസ്മിറ്റർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഓസ്മോഡ് മറ്റൊരു താഴത്തൊരു മൊഡ്യൂൾ അഴിച്ചു മാറ്റാമെന്ന് പറഞ്ഞാൽ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ട്രൈപോഡിലേക്ക് കണക്ട് ചെയ്യാനും, അതേപോലെ തന്നെ USB അതിൻ്റെ കൂടെ ചാർജ് ചെയ്യാനുള്ളത് ഒരു ഓപ്ഷൻ ആയിട്ടുള്ള അടുത്തൊരു മൊഡ്യൂളുണ്ട് ഇവിടെ. അടുത്ത പിന്നെ ഇതാണ് നമ്മുടെ ട്രൈപോഡ്, ചെറിയ ട്രൈപോഡാണ്. ഇത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തുറന്ന് ഇതേപോലെ ഇങ്ങനെ വെക്കാം. നമുക്കടുത്ത് ഇനി ഇതിൻ്റെ ഈ ഡു ഇറ്റ് ഓൾ ഹാൻഡിൽ എന്ന് പറഞ്ഞ സംഭവം അതെങ്ങനെയാണ് അതിൽ ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അവരതിൽ എഴുതിയിട്ടുണ്ട്, ബിഫോർ ഡിറ്റാച്ചിങ് ദ DJI പോക്കറ്റ് ടു ഡു ഇറ്റ് ഓൾ ഹാൻഡിൽ ഫ്രം ദ DJI പോക്കറ്റ് പുൾ ഡൗൺ ദ റിലീസ് ലാച്ച് ഓൺ ദ ഹാൻഡിൽ. അതായത് ഇതാണ് ആ ലാച്ച്. ഇത് നമ്മളിങ്ങനെ താഴേക്കാക്കുമ്പം ഈ രണ്ട് ക്ലിപ്പ് അതിങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകും. അപ്പോൾ നമുക്കതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും.
ഈ സംഭവം കണക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ വയർലെസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു മൊഡ്യൂൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുമ്പോഴാണ്. അപ്പം ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കിതിൻ്റെ മൈക്രോഫോൺ ട്രാൻസ്മിറ്ററും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിലേക്ക് ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ താഴെ ഓൾറെഡി അതിൽ വന്നേക്കുന്ന ഒരു മൊഡ്യൂളുണ്ട്. അത് നമ്മൾ ഇതിൽ നിന്ന് ആദ്യം അഴിക്കണം. ഇങ്ങനെ അതൊക്കെ സൂക്ഷിച്ചഴിക്കണം. അത്യാവശ്യം നല്ല ടൈറ്റിലാണ് എല്ലാം വെച്ചേക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പം ആദ്യത്തെ ഒരു ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ യൂസ് ചെയ്തത് കുറച്ചും കൂടി എളുപ്പമാവും. അപ്പം ഇതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ സംഭവം ഇതിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം. അത്രേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടി കണക്ട് ചെയ്ത് കഴിയുമ്പം ഇതിന് കുറച്ചും കൂടി ഒരു നീളം കിട്ടും. അപ്പോൾ നമുക്ക് സുഖമായിട്ടൊക്കെ ഇങ്ങനെ പിടിക്കാൻ അതിന് കുറച്ചും കൂടി ഒരു എളുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്. അപ്പം അതാണ് അതിൻ്റെ ഡു ഇറ്റ് ഓൾ ഹാൻഡിൽ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ള പരിപാടി. ഇതിലൊരു ഈ സ്റ്റിക്കറുണ്ട്, ഇത് നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതിങ്ങനെ ഫുള്ള് നല്ലൊരു ഫിനിഷിംഗ് ആണ്. ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ മനസ്സിലാവില്ല അതൊരു എക്സ്ട്രാ പീസാണെന്നുള്ളത്. നല്ല ഭംഗിയിൽ അതങ്ങനെ ഇരുന്നോളും. അടുത്തിനി നമുക്കിതിൻ്റെ മൈക്രോഫോൺ ട്രാൻസ്മിറ്ററിൽ എങ്ങനെ അതിൻ്റെ വിൻസ്ക്രീൻ കണക്ട് ചെയ്യുക എന്നുള്ളത് നോക്കാം. എന്നാണ് സംഭവം. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ മൈക്ക് അതിൻ്റെ ആ പോർഷൻ വരുന്നത്. നമ്മുടെ ഈ വിൻസ്ക്രീൻ്റെ ഇതിൽ ഈ 2 പാർട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിരുന്നോളൂ. ഇതുള്ളത് കുറച്ചും കൂടി ഉപകാരമാണ്. അധികം നോയ്സും കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നതിലേക്ക് വരില്ല എന്നാണ് അത് പറയുന്നത്. അപ്പം നല്ല ഫ്ലഫി സാധനമാണിത്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഈ ട്രൈപ്പോഡ്, ഈ കുഞ്ഞൻ ട്രൈപ്പോഡ് ഇതിൽ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അത് നമുക്ക് ഈ ഡു ഇറ്റ് ഓൾ ഹാൻഡിലിൻ്റെ അടിയിലും ഇതേപോലെ ട്രൈപ്പോഡ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിൽ വെച്ചിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് വെക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ നമുക്ക് വെക്കാം. അപ്പോൾ എവിടെയെങ്കിലും നമുക്കിത് ഒരു സ്റ്റേഷനറി ആയിട്ട് എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോയി നിന്ന് നമുക്ക് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി അതിൻ്റെ അടുത്ത സാധനങ്ങൾ എന്നുള്ളത് ഈ അഡാപ്റ്ററും കാര്യങ്ങളൊക്കെയാണ് ഇതിലെങ്ങനെ കണക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഒരു പോർഷൻ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങോട്ട് കിട്ടും. ഇതെടുത്ത് പിന്നെ ഈ പോയിന്റുള്ള സാധനം നമ്മളിതിലേക്ക് തിരിച്ച് സ്ലൈഡ് ചെയ്ത് കയറ്റുക. അപ്പം അത്രേ ഉള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ജോയിസ്റ്റിക്ക് നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യാൻ. അതേപോലെ ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഊരിയെടുക്കാനും പറ്റും. പിന്നെ അടുത്തത് അതിൻ്റെ അഡാപ്റ്റേഴ്സ്. അതും ഇതേപോലെ തന്നെ ഈ ഭാഗത്ത് അതിൻ്റെ കറക്റ്റ് നോച്ച് നോക്കിയിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് അതിലേക്ക് കണക്റ്റ് ആവും. അതേപോലെ തിരിച്ചു കഴിഞ്ഞാൽ അത് ഊരിക്കിട്ടും. അപ്പം അത്രേ ഉള്ളൂ അതിൻ്റെ അഡാപ്റ്ററും കാര്യങ്ങളും കണക്ട് ചെയ്യാനുള്ള സംഭവം. ഇനി നമുക്കിത് പതുക്കെ ഓണാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ പവർ ബട്ടൺ ഇവിടെ ഉണ്ട്. അത് നമ്മൾ ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് നോക്കിയിട്ട് തിരിച്ചു വരും. നമ്മളിപ്പോൾ ഇതിൻ്റെ SD കാർഡ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് അതങ്ങനെ കാണിച്ചത്. എന്നിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഇംഗ്ലീഷ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്തു. അപ്പോൾ ഇതിൽ പറയുന്നത് ഇത് ഡിവൈസ് ആക്ടിവേറ്റഡ് അല്ല. അപ്പോൾ ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ DJI Mimo എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അതായിട്ട് കണക്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ നമ്മളപ്പം ഓൾറെഡി ആ ആപ്പ് ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അവർ കുറേ അതിൻ്റെ ടേംസ് ആൻഡ് യൂസസ് പറയുന്നുണ്ട്. അതിൽ ജസ്റ്റ് എഗ്രി കൊടുക്കാം. പിന്നെ അതേപോലെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങൾക്കൊക്കെ അടുത്തൊരു സ്ക്രീനിൽ വരും. നമുക്ക് ജോയിൻ പ്രൊജക്റ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ മതി. അപ്പോൾ DJI Moon like to send you notification, allow, like to find connect to devices on your local network, allow, like to use Bluetooth, അതും ഓക്കെ കൊടുക്കുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ നമ്മുടെ DJI ഫോണിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ വീണ്ടും അത് ഓൺ ആക്കുക.
ഇത് ഇതിൻ്റെ ബാക്കിൽ ജസ്റ്റ് കണക്റ്റ് ആക്കിയാൽ മതി. അപ്പം കുഴപ്പമില്ല, കണക്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കവർ ഇട്ടിട്ട് ചെയ്യുമ്പം അത് പെട്ടെന്ന് ഇതിൽ നിന്ന് ഊരി വരുന്നുണ്ട്. അപ്പം ബെറ്റർ ഓപ്ഷൻ ഈ ഇതിൻ്റെ ഫോണിൻ്റെ കവർ ഊരി മാറ്റിയിട്ട് വെക്കുന്നതാണ് കുറച്ചും കൂടി നല്ലതായിരിക്കുക. അപ്പം നമ്മൾ ജസ്റ്റ് ഫോണിൻ്റെ കവർ ഊരിയിട്ട് അത് കണക്ട് ചെയ്യുക. അപ്പോൾ അത് കൂടുതൽ നല്ലൊരു ടൈറ്റും ആ ഒരു ക്ലിക്ക് സൗണ്ടൊക്കെ വന്നു. അപ്പോൾ അത് കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പം അവർ DJIയുടെ പ്രൊഡക്റ്റിൻ്റെ ഒരു ടൈം ആൻഡ് യൂസസ് ചോദിച്ചിട്ടുണ്ട്. അതിൽ എഗ്രി കൊടുക്കുക. അപ്പം ആക്ടിവേറ്റ് DJI Pocket 2 എന്നിട്ട് ഇവിടുത്തെ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഗെറ്റ് ഓസ്മോ ഡിവൈസ് ഇൻഫോ. ഓക്കെ, നെക്സ്റ്റ്. ക്യാമറ ഇൻഫർമേഷൻ വിൽ ബി പെയ്ഡ് ടു യുവർ അക്കൗണ്ട് ആൻഡ് വിൽ സെർവ് ആസ് ദ ബേസിസ് ഓഫ് മെയിൻ്റനൻസ് ആൻഡ് DJI. ഓക്കെ, ലോഗിൻ കൊടുക്കുക. അപ്പം ഇതിൽ നമുക്ക് ലോഗിൻ ഡീറ്റെയിൽസ്, നമുക്ക് ഓൾറെഡി DJI അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇമെയിലോ ഫോൺ നമ്പറോ കൊടുത്ത് പാസ്വേഡ് എൻ്റർ ചെയ്താൽ മതി ലോഗിൻ ചെയ്യാൻ. അപ്പം ഇല്ലാത്തവർക്ക് ഇവിടുത്തെ രജിസ്റ്റർ ചെയ്യാം. അപ്പം എനിക്കിപ്പോൾ DJIയുടെ അക്കൗണ്ട് ഇല്ല, അപ്പം നമുക്ക് രജിസ്റ്റർ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ രജിസ്റ്റർ ചെയ്യാൻ മറ്റൊരു ഓപ്ഷൻ ഉള്ളത്, നമുക്കിവിടെ ഫേസ്ബുക്കായിട്ട് കണക്ട് ചെയ്യാം. ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ആപ്പിൾ ID ഉള്ളവർക്ക് അത് വെച്ചും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ തൽക്കാലം എൻ്റെ ആപ്പിൾ ID വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എൻ്റെ നെയിം അതേപോലെ ഇമെയിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ജസ്റ്റ് കണ്ടിന്യൂ. ഫേസ് ID കൊടുക്കാൻ പറയുന്നുണ്ട്. ഫേസ് കൊടുത്തു കഴിയുമ്പോൾ അത് ലോഗിൻ സക്സസ്. അങ്ങനെ നമ്മളതിൻ്റെ കൺഫേം അക്കൗണ്ട് ഇൻഫോ ലോഗിനായി. നമുക്ക് വേണമെങ്കിൽ അക്കൗണ്ട് ചേഞ്ച് ചെയ്യാം. എന്നിട്ട് ഇവിടെ താഴെ ആക്ടിവേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. അപ്പം ഇവിടെ ഉള്ളത് ഇതിൻ്റെ DJIയുടെ കെയർ റീഫ്രഷ് എന്ന് പറഞ്ഞിട്ട് അവരുടെ കവറേജ് എടുക്കണം എന്നുള്ള ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ നമുക്കിതിൽ 1 ഇയറിൻ്റെ പ്ലാൻ ഉണ്ട്, അതേപോലെ 2 ഇയറിൻ്റെ പ്ലാൻ ഉണ്ട്. അപ്പം അത് നമുക്ക് ചൂസ് ചെയ്യാം ഏതാണ് നമുക്ക് വേണ്ടതെന്നുള്ളത്. അപ്പം തൽക്കാലം നമ്മളിവിടെ ഇത് ചെയ്ത് സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്തു. അപ്പം ഇവിടെ ഒരു നോട്ടീസ് ഫോർ ബിഗിനേഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവർ നമുക്ക് അതിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ പറയും. നമുക്ക് ഇത് മൈക്രോ SD കാർഡ് ഇൻസേർട്ട് ചെയ്യണം, ഷൂട്ട് ചെയ്യണം, കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. പിന്നെ ഇതാണ് അതിൻ്റെ പവർ ബട്ടൺ. അപ്പം ഇത് കുറേ ഡീറ്റെയിൽസ് ആണ്, എന്തൊക്കെയാണ് നമുക്കിതിൽ ചെയ്യേണ്ടതെന്നുള്ളത്, എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം അത് ജസ്റ്റ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ബട്ടൺ എത്തുമ്പം ഡൺ ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഡൺ കൊടുക്കുക. അപ്പം അടുത്ത ഇതിൽ നമുക്ക് വരുന്ന DJI Mimo വുഡ് ലൈക്ക് ടു ആക്സസ് ദ മൈക്രോഫോൺ. അത് ഓക്കെ കൊടുക്കുക. വുഡ് ലൈക്ക് ടു ആക്സസ് യുവർ ഫോട്ടോസ്. അപ്പം നമുക്കതിൽ ഏതാണ് നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കൊടുക്കാം. ഞാനിപ്പം എല്ലാം അലോ കൊടുക്കുകയാണ്. അപ്പം നോ SD കാർഡ് എന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മുടെ DJI. ഓൾറെഡി ഇത് ഫോണായിട്ട് നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് ബിഗ് സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം എന്താ ഈ ക്യാമറയിൽ നിന്ന് നമുക്ക് കാണുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കാണാം. അപ്പോൾ അങ്ങനെ നമ്മുടെ DJIയുടെ സാധനം ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോണിൽ നിന്ന് നമുക്ക് ഡിസ്കണക്ട് ചെയ്യാം. അതൊക്കെ ജസ്റ്റ് ഊരിയെടുക്കുക. അപ്പോൾ അത് അത്രേ ഉള്ളൂ. അപ്പം ഇവിടെ ഇത് കാണുന്ന നമ്മുടെ വിഷ്വൽസ് നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും. നമ്മൾ അതിൻ്റെ ജോയിസ്റ്റിക്ക് ഇവിടെ കണക്ട് ചെയ്തു. എന്നിട്ട് നമ്മളിതിങ്ങനെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങോട്ടാണ് ഉള്ളതെന്നനുസരിച്ച് നമുക്കത് മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നതാണ് അതിൻ്റെ വൈഡ് ആംഗിൾ ലെൻസ്. നമ്മളത് ജസ്റ്റ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ വെച്ചാൽ മതി. അത് അതിലേക്ക് വെക്കുമ്പം ഒരു മാഗ്നറ്റിക് ആണ്, അതിങ്ങനെ കണക്റ്റ് ആവും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ആംഗിൾ വൈഡ് ആയിട്ടുള്ള രീതിയിൽ കിട്ടും. അത് ഊരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് അവിടെ വെക്കേണ്ട ആവശ്യമുള്ളൂ. അത് അപ്പം വെച്ച് കഴിഞ്ഞാൽ അത് അതിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കവറും കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. DJI നമുക്കിങ്ങനെ മാറ്റി വിളിക്കിരിക്കട്ടെ.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത് പാക്ക് ചെയ്ത് വന്നപ്പോൾ ഉള്ള കുറച്ച് കുഷ്യനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കിനി ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഇത് എൻ്റെ ഉള്ളിലൊരെണ്ണമുണ്ട്, എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം ഇതാ ഇതിൻ്റെ ഉള്ളിൽ നമുക്കിതിൻ്റെ ഒരുവിധം ഇതിലത്തെ സാധനങ്ങളെല്ലാം നമുക്ക് ഇതിൽ തന്നെ ഫിറ്റ് ചെയ്ത് കൊണ്ടെടുക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പോർഷനിലാണ് ഇതിൻ്റെ വൈഡ് ആംഗിൾ ലെൻസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പോർട്ടുണ്ട്. അപ്പം അത് നമ്മൾ ജസ്റ്റ് എടുത്ത് ഇതിങ്ങനെ അവിടെ വെച്ചാൽ മതി. അത് ചെറിയൊരു മാഗ്നറ്റാണ്. അപ്പോൾ നമ്മൾ അവിടെ വെക്കുമ്പോൾ തന്നെ അത് അവിടെ അറ്റാച്ച് ചെയ്തിരുന്നോളും. അടുത്തത് ഇവിടെ ഈ 2 പോർട്ടുണ്ട്. അതിൽ നമുക്ക് ഈ സാധനങ്ങൾ നമുക്ക് അതിലേക്ക് വെച്ച് കൊണ്ടുപോകാൻ പറ്റും. അതിൻ്റെ ഒരു കണക്ടർ വെക്കാം. അതേപോലെ അടുത്ത കണക്ടർ ഇവിടെ ഇങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ അത് രണ്ടും അവിടെ ഇരുന്നോളും. നമ്മുടെ DJI എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നല്ല സുഖമായിട്ട് കയറിയിരുന്നോളും. ഇത് നല്ല സെക്യൂർ ആണ് കേട്ടോ. ഇതിന്ന് പോകത്തില്ല. ഈ കവറിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൽ തന്നെ ഇരുന്നോളും. പിന്നെ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ഈ ട്രൈപോഡ് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അത് ഇതിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് തിരിച്ചാൽ മതി. അപ്പം ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളൂ. അതേപോലെ നമ്മുടെ മൈക്രോഫോൺ, അതിൻ്റെ ഈ ട്രാൻസ്മിറ്റർ വെക്കാനും ഇവിടെ ഒരു സ്ഥലമുണ്ട്. അത് ഇതിലേക്ക് ഇങ്ങനെ തിരിച്ച് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സംഭവം അവിടെ ഇരുന്നോളും. അപ്പോൾ ഇതേപോലെ ഇരിക്കും. ഇത് നമുക്ക് സുഖമായിട്ട് നമ്മുടെ പോക്കറ്റിലും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് സുഖമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. ഭയങ്കര ഹാൻഡിയാണ് കേട്ടോ. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് അതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ. നമ്മളപ്പം ഈ സംഭവം യൂസ് ചെയ്ത് ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ഞാൻ വേറെ ഇടുന്നതായിരിക്കും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. താങ്ക്